ബോൾട്ടിന്റെ രണ്ടാമത്തെ സ്മാർട്ട് വാച്ച് ആയ കോസ്മിക് ആണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. 1499 രൂപ സ്പെഷ്യൽ ലോഞ്ച് ഓഫറിലാണ് ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുവാണെങ്കിൽ 1500 രൂപയ്ക്കുള്ളിൽ ഒരു സ്മാർട്ട് വാച്ച് വാങ്ങിക്കാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ നമ്മൾ കോസ്മിക് വാങ്ങിച്ചാൽ വർത്ത് ബൈയിങ് ആകുകയില്ലെന്ന് ഉറപ്പായിട്ട് മനസ്സിലാകുന്നതാണ്. വീഡിയോയിലേക്ക് കിടക്കുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൺസിഡർ ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫാമിലിയായിട്ടും ഫ്രണ്ട്സോട്ട് ജസ്റ്റ് ഷെയർ ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബോക്സ് നമ്മൾ നോക്കുവാണെങ്കിൽ ഏറ്റവും മുന്നിലായിട്ട് ബോൾട്ടിന്റെ ലോഗോയും കൂടാതെ കോസ്മിക് ബി ലിമിറ്റ്ലെസ് എന്ന് എഴുതിയിട്ടുണ്ട്. കൂടാതെ വാച്ചിന്റെ ഫോട്ടോയൊക്കെ കാണാം. രണ്ട് സൈഡിലും ബോൾട്ട് വാച്ച് എന്നാണ് എഴുതിയിരിക്കുന്നത്. പുറകിൽ നോക്കുവാണെങ്കിൽ മന്ത് ആൻഡ് ഇയർ ഓഫ് ഇമ്പോർട്ട് ജൂൺ 2022. മാക്സിമം റീറ്റെയിൽ പ്രൈസ് ഇവിടെ കൊടുത്തിരിക്കുന്നത് 5999 രൂപയാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1499 ഞാൻ വാങ്ങിച്ചത്. ചിലപ്പോൾ 1999 പോകാൻ ചാൻസ് ഉണ്ട്. എന്നാലും അത് നമുക്ക് വഴിയെ അറിയാം. ഇനി മറ്റൊരു സൈഡിൽ നോക്കുകയാണെങ്കിൽ ഹെൽത്ത് മോണിറ്ററിംഗ്, അതുപോലെ തന്നെ 1 ഇയർ വാറണ്ടി, എർഗോണമിക് ഡിസൈൻ, IP67 ഇൻഗ്രസ് പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. IP പ്രൊട്ടക്ഷൻ ആണ് ആക്ച്വലി ഇൻഗ്രസ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ ആ ഒരു ഷോർട്ട് ഫോം ആണ് IP. അപ്പോൾ ഇനി നമ്മൾ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഡ്രിഫ്റ്റ് വന്നത് ഒരു നീണ്ട ഒരു ബോക്സിലായിരുന്നെങ്കിൽ ഇവിടേക്ക് വന്നപ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒരു വീതിയുള്ളൊരു ബോക്സിലാണ്. മറ്റത് തിന്നായിരുന്നു. എന്തായാലും ഈ ഒരു ലെയർ മാറ്റുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഒരു സംഭവം കാണാം. ചാർജ് ചെയ്യുന്ന എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ടുള്ളത്. ആ ഒരു ചാർജിങ് ഡോക്കൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. കൂടാതെ വാച്ച് ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു വാറണ്ടി കാർഡുണ്ട്, ഒരു യൂസർ മാനുവലും ഉണ്ട്. വാറണ്ടി നമ്മൾ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ ഈ ഒരു QR കോഡ് സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ ഇവരുടെ ഫോൺ നമ്പറിലേക്ക് ഒരു മിസ് കോൾ ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി, അല്ലെങ്കിൽ BoultAudio.com/warranty അതിനകത്ത് പോയിട്ടും നമുക്ക് രജിസ്റ്റർ ചെയ്യാം. എന്തായാലും ഇതുപോലൊരു ചാർജിങ് ഡോക്ക് അത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇങ്ങനെ അങ്ങ് വെറുതെ അങ്ങോട്ട് വാച്ചിലോട്ട് അങ്ങ് വെച്ചാൽ മതി, കണ്ടോ. എന്നിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് അഡാപ്റ്ററിൽ കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാം. കൊള്ളാം കേട്ടോ, എന്നാലും അടിപൊളി. അപ്പോൾ ഇതാണ് നമ്മുടെ വാച്ച് എന്ന് പറയുന്നത്. വാച്ച് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുവാണെങ്കിൽ ദേ ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്താൽ മതി. പൊതുവെ മറ്റേപോലെ ആയിരിക്കാം. ബോൾട്ട് കണ്ടോ, ബോൾട്ടിന്റെ ലോഗോ ഇവിടെ വന്നു. കൂടാതെ നേരെ നമുക്ക് QR കോഡൊന്നും പുഷ് ചെയ്യേണ്ട, നേരെ അങ്ങോട്ട് ഡിസ്പ്ലേയിലേക്ക് ഹോം സ്ക്രീനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വാച്ചിന്റെ UIയിലേക്ക് വരുന്നതിന് മുന്നേ ഒരു ഫിസിക്കലി നമ്മൾ ജസ്റ്റ് നോക്കുവാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള ഡിസൈൻ. നോർമലി മറ്റുള്ള സ്മാർട്ട് വാച്ചുകളിലൊക്കെ കാണാൻ സാധിക്കുന്ന ആ സെയിം ടിപ്പിക്കൽ ഡിസൈൻ തന്നെയാണ് ഇവിടെയും ഉള്ളത്. എന്നാൽ ഇത് തൊട്ടൊക്കെ നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഫീൽ ചെയ്തത് നമ്മുടെ റിയൽമി ടെക് ലൈഫിന്റെ വാച്ച് കണ്ടിട്ടുണ്ടല്ലോ, അതുപോലത്തെ അതിന്റെ അത്രയും അങ്ങോട്ട് ക്വാളിറ്റി ഇല്ലെങ്കിൽ പോലും അതിൻ്റെയൊക്കെ എവിടെയൊക്കെ ഒരു ചെറിയൊരു ഫീൽ എനിക്ക് ഇതിൽ തൊടുമ്പോഴത്തേക്ക് കിട്ടുന്നുണ്ട്. പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് ഈ ഒരു ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ വലത് സൈഡിലൊരു ക്രൗണും ഉണ്ട്. നല്ല രസമുണ്ട് എന്തായാലും ആ ഒരു ക്രൗണിൽ കൊടുത്തിരിക്കുന്ന പാറ്റേണും ഒക്കെ കാണാനായിട്ട്. കൂടാതെ ഏറ്റവും പുറകിലായിട്ട് ഹെൽത്ത് മോണിറ്ററിംഗ് സെൻസേഴ്സും കൂടാതെ ചാർജിങ് പോയിന്റും ഒക്കെ ഉണ്ട്. ഇനി സ്ട്രാപ്പുകളിലേക്ക് വരുമ്പോഴത്തേക്ക് ഭയങ്കര ക്വാളിറ്റി നമ്മൾ ഇതിൽ പ്രതീക്ഷിക്കരുത് കേട്ടോ. പക്ഷേ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. 1499 രൂപയ്ക്കുള്ള ആ ഒരു ക്വാളിറ്റി നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ ആ ഒരു ബക്കിൾസ് എന്നൊക്കെ പറയുന്നത് മെറ്റലാണ്. ഡ്രിഫ്റ്റിൽ ബോൾട്ടിന്റെ ലോഗോ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടേക്ക് വന്നപ്പോഴത്തേക്ക് അതില്ല. എനിക്ക് തോന്നുന്നു തേർഡ് പാർട്ടി ഇവരെ ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് ഇത് വെച്ചാണ് ഇതിനകത്ത്. പക്ഷേ ഇവിടെ ബോൾട്ടിന്റെ ലോഗോ കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ആ ഒരു ഫിസിക്കലി പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി UIയിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ ബൂട്ടപ്പ് ചെയ്യുമ്പോഴത്തേക്ക് കാണാൻ സാധിക്കുന്ന ആ ഒരു വാച്ച് ഫേസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനി നിങ്ങൾക്ക് ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ദേ കണ്ടോ, മറ്റുള്ള 4 വാച്ച് ഫേസസ് ഉണ്ട്. അറ്റ് എ ടൈം നമുക്ക് 5 എണ്ണം മാത്രമേ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കൂ എങ്കിൽ പോലും BoultTrack എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ആപ്പിൽ പോയിട്ട് നമുക്ക് 49 പരം വാച്ച് ഫേസസ് നമുക്ക് അന്ന് എടുക്കാം. പിന്നെ ഞാൻ ഈ ഒരു ഡ്രിഫ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നമ്മുടെ സ്വന്തം ഫോട്ടോയാണ് ഇടുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു 49, 150, 300, 500 ഏതാണെങ്കിലും നമ്മൾ അതിൽ നോക്കാനേ പോകുന്നില്ല. ഇനി UIനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മൾ ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും മുകളിലായിട്ട് കണ്ടോ ബാറ്ററി ലെവൽ കാണാം. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ഇപ്പോൾ ഞാൻ കണക്റ്റഡ് അല്ല, അതുകൊണ്ടാണ് അത് ചുവപ്പ് കളർ കാണിക്കുന്നത്. ബ്ലൂടൂത്ത് കണക്റ്റഡ് ആണെങ്കിൽ നമുക്ക് വെള്ള കളർ കാണിക്കും. കൂടാതെ സമയമുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ക്വിക്ക് ടോഗിൾസ് കാണാം. ഡു നോട്ട് ഡിസ്റ്റർബ് മോഡ്, ബ്രൈറ്റ്നസ്, പവർ സേവിംഗ് മോഡ്, റിസ്റ്റ് അവൈക്ക്, ഫൈൻഡ് മൈ ഫോൺ, സെറ്റിംഗ്സ്. റിസ്റ്റ് അവൈക്ക് ആക്ച്വലി നമ്മുടെ ഡ്രിഫ്റ്റിൽ മിസ്സിംഗ് ആയിട്ടുള്ള സംഭവമാണ്, പക്ഷേ ഇവിടേക്ക് അത് വന്നിട്ടുണ്ട്. ഡ്രിഫ്റ്റ് അവൈക്ക് ആക്ച്വലി ഡ്രിഫ്റ്റിൽ വർക്ക് ആവും, പക്ഷേ നമുക്ക് ഇതുപോലെ ഓൺ ഓർ ഓഫ് അതിൽ ആക്കാൻ പറ്റത്തില്ല. അതായത് ഡീഫോൾട്ട് ആയിട്ട് തന്നെ നമുക്ക് അതിൽ എപ്പോഴും അത് വർക്ക് ആയിക്കൊണ്ടിരിക്കും. ആ ഒരു കാര്യം എന്തായാലും ഇതിലേക്ക് കൊണ്ടുവന്നത് നല്ലൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പിന്നെ ബ്രൈറ്റ്നസ് ഞാൻ ആക്ച്വലി ഇപ്പോൾ 100% ഇട്ടേക്കുന്നത് ആ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾ എന്തായാലും ഒരു 10% അല്ലെങ്കിൽ 20% ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ഓരോ ഓപ്ഷനിൽ കയറിയതിന് ശേഷം ബാക്ക് അടിക്കാനായിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മുടെ ക്രൗണിലേക്ക് വരണ്ട, ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് നിന്ന് റൈറ്റിലേക്ക് സ്വൈപ്പ് അപ്പ് ചെയ്താൽ മതി. കണ്ടോ, ഇനി പക്ഷേ നമുക്ക് എക്സിറ്റ് ചെയ്യണമെങ്കിൽ ക്രൗണിലേക്ക് ഞെക്കിയാലേ പറ്റത്തുള്ളൂ. ഇനി റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ആക്ടിവിറ്റി കാണാം. അതുപോലെ തന്നെ ഹാർട്ട് റേറ്റ്, ബ്ലഡ് ഓക്സിജൻ, ആ ഒരു സ്ലീപ്പ് മോണിറ്ററിംഗ്, കൂടാതെ മ്യൂസിക് പ്ലേ ചെയ്യാനും പോസ് ചെയ്യാനും നെക്സ്റ്റിലേക്കും പ്രീവിയസിലേക്കും ഉണ്ട്, പക്ഷേ വോളിയം അപ്പ് ആൻഡ് ഡൗൺ പറ്റത്തില്ല. കൂടാതെ വെതർ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള വിജറ്റ്സ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. കൂടാതെ ഏതൊക്കെ ഡിലീറ്റ് ചെയ്യണം അതൊക്കെ തന്നെ നമുക്കിതിൽ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ ലെഫ്റ്റ് നിന്ന് റൈറ്റിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ ഡ്രിഫ്റ്റിൽ കണ്ട പോലെ കുറച്ച് ആ ഒരു ക്വിക്ക് ടോഗിൾസ് ഇവിടെയുണ്ട്.
എന്നാൽ നല്ല കളർഫുൾ ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏറ്റവും മുകളിലായിട്ട് സമയവും ഡേറ്റും കൂടാതെ നമ്മുടെ വെതറും അതുപോലെ തന്നെ കണ്ടോ മറ്റുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാം. മ്യൂസിക് കൺട്രോൾ ചെയ്യുന്നത് ഏതാണെങ്കിലും നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി താഴേന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെയാണ് ആക്ച്വലി നമ്മുടെ നോട്ടിഫിക്കേഷൻസ് വരുന്നത്. അതായത് നമ്മുടെ മൊബൈൽ ഫോണിന്റെ ഏതൊരു നോട്ടിഫിക്കേഷനും ഇതിലേക്ക് വരാം. എന്നാൽ ആ ഒരു ബോൾട്ട് ട്രാക്ക് എന്ന് പറഞ്ഞ ആപ്പിൽ പോയിട്ട് അലോ ചെയ്തെങ്കിൽ മാത്രം. ഇനി മെയിൻ മെനുവിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ക്രൗണിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. കണ്ടോ ആദ്യം തന്നെ ആക്ടിവിറ്റി ഡേറ്റ ആണ്, അത് ഓൾറെഡി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാണാൻ സാധിക്കുന്നത് വർക്കൗട്ട്. ഇതിനകത്ത് 20 വർക്കൗട്ട് മോഡ്സ് ഉണ്ട്. 20 വർക്കൗട്ട് മോഡ്സ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഇതിനകത്ത് എത്ര എണ്ണമാണ് ചെയ്യാൻ പോകുന്നത്? ചിലർ പറയും അയ്യോ 20 എണ്ണേ ഉള്ളൂ. കാര്യം ഡ്രിഫ്റ്റിൽ 50 എണ്ണം ഉണ്ട്. ചിലർ നോക്കുമ്പോഴത്തേക്ക് 150 എണ്ണോ അല്ലെങ്കിൽ 500 എണ്ണോ ഒക്കെ കാണും. പക്ഷെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ നോർമലി ചെയ്യുന്നത് വാക്കിംഗ്, റണ്ണിങ് അല്ലെങ്കിൽ ക്ലൈംബിങ് കൂടാതെ സൈക്ലിംഗ്, ഇതൊക്കെ തന്നെ നോർമലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇല്ലുണ്ടോ. ബാസ്കറ്റ് ബോൾ, ബാഡ്മിൻ്റൺ, സ്വിമ്മിങ് കേട്ടോ നമുക്ക് ഇതിൽ കാണാം. പക്ഷേ നമ്മൾ ഈ സാധനം കെട്ടിക്കൊണ്ട് സ്വിമ്മിങ്ങിന് പോയി കഴിഞ്ഞാൽ നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. വാട്ടർ ഡാമേജ് IP67 വാട്ടർ റെസിസ്റ്റന്റ് ഉണ്ടെങ്കിൽ പോലും ഒരിക്കലും നമ്മളിത് കെട്ടിക്കൊണ്ട് പോവരുത്. വാട്ടർ ഡാമേജ് വന്നു കഴിഞ്ഞാൽ വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. സോ ആ ഒരു വർക്കൗട്ട്, അതായത് വാട്ടർ ആക്ടിവിറ്റി വർക്കൗട്ട്സ് മാറ്റി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എന്ത് വേണമെങ്കിലും നമ്മൾ ഇതിൽ ചെയ്തോളൂ. അതുപോലെ തന്നെ വർക്കൗട്ട് റെക്കോർഡ്സ് കാണാം. ഹാർട്ട് റേറ്റ്, സ്ലീപ്പ്, ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഓക്സിജൻ, ഇതൊക്കെ തന്നെ നമുക്ക് സെൻസേഴ്സ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് ചെക്ക് ചെയ്ത് നോക്കാം. മെസ്സേജസ്, വെതർ, ഫീമെയിൽ സൈക്കിൾ ഇവിടെ ഉണ്ട്. മറ്റേ ഡ്രിഫ്റ്റിലും അത് ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എവിടെയാണെന്ന് അതിലൊന്നും തന്നെ മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടേക്ക് ഉണ്ടാവും. വന്നപ്പോഴത്തേക്ക് ആ മെയിൻ മെനുവിൽ നമുക്ക് ആ ഒരു ഫീമെയിൽ സൈക്കിൾ കാണാൻ പറ്റും. കൂടാതെ മ്യൂസിക് ഉണ്ട്, സ്റ്റോപ്പ് വാച്ച് ഉണ്ട്, ടൈമർ ഉണ്ട്, അലാം ക്ലോക്ക് ഉണ്ട്. ഇതൊക്കെ തന്നെ എല്ലാത്തിലും പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. അതുപോലെ തന്നെ ഫൈൻ ഫോൺ ഉണ്ട്, സെറ്റിംഗ്സ് ഉണ്ട്. സെറ്റിംഗ്സിലേക്ക് പോകുവാണെങ്കിൽ ആദ്യം നമുക്ക് സ്റ്റൈൽ സ്വിച്ച് ഉണ്ട്, അതായത് നമ്മുടെ വാച്ച് ഫേസസ് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ ഡിസ്പ്ലേ ഉണ്ട്. ഡിസ്പ്ലേയിൽ ബ്രൈറ്റ്നസ് കൂടാതെ സ്ക്രീൻ ടൈം, റൈസ് ടു എവേക്ക്, ഇങ്ങനെ 3 കാര്യങ്ങളാണ് കാണാൻ പറ്റുന്നത്. അത് നമ്മുടെ ക്വിക്ക് ടോഗിൾസിലും ഉണ്ട്. ഇനി ബാറ്ററി ഉണ്ട്. ബാറ്ററി നമുക്ക് കറണ്ട് ബാറ്ററി എത്ര പെർസെൻറ്റേജ് ഉണ്ട്, അതുപോലെ തന്നെ പവർ സേവിംഗ് മോഡ് ഓൺ ആക്കാനും പറ്റും ഇവിടെ വന്നിട്ട്. പിന്നെ വൈബ്രേഷൻ, ഇതിലെന്തായാലും ആ ഒരു വൈബ്രേഷൻ ഇൻറ്റൻസിറ്റി നമുക്ക് കുറയ്ക്കാനും കൂട്ടാനും പറ്റും കേട്ടോ. ഡ്രിഫ്റ്റിൽ ഞാൻ പറഞ്ഞ ഒരു ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് ആയിരുന്നു അത്. വൈബ്രേഷൻ നമുക്ക് ആക്ച്വലി ഇൻറ്റൻസിറ്റി കുറയ്ക്കാനോ കൂട്ടാനോ ഒന്നും പറ്റത്തില്ല. പക്ഷേ ഇവിടേക്ക് വന്നപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു വൈബ്രേഷൻ ഇൻറ്റൻസിറ്റി കണ്ടോ. ഇപ്പോൾ സോഫ്റ്റ് ആണ് കിടക്കുന്നത്, ഒന്നെങ്കിൽ ഓഫ് ചെയ്യാം അല്ലെങ്കിൽ സ്ട്രോങ്ങിലേക്ക് പോവാം. അറ്റ്ലീസ്റ്റ് നമുക്ക് സോഫ്റ്റും സ്ട്രോങ്ങും അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് ഇതിലുണ്ട്. അത് എടുത്ത് പറയേണ്ട തന്നെയാണ്. കൂടുതൽ ലാംഗ്വേജ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ളൊരു QR കോഡാണ്. പാസ്വേഡ് സഹിതം നമുക്ക് കണ്ടോ നമ്മുടെ ഇതിനകത്ത് വേണമെങ്കിൽ ഒരു പാസ്വേഡ് പോലും നമുക്ക് അടിച്ചിടാൻ സാധിക്കും. ഇനി സിസ്റ്റത്തിലേക്ക് വരുവാണെങ്കിൽ സിസ്റ്റം ഇൻഫോ ഉണ്ട്, ഷട്ട് ഡൗൺ ഉണ്ട്, റീസെറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് UAയിൽ ബേസിക് ആയിട്ട് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ മെയിൻ മെനു ലിസ്റ്റ് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ട ഇതുപോലെ ഗ്രിഡിലോട്ട് മാറും. ഡ്രിഫ്റ്റിനകത്ത് ഇത് 2 എണ്ണം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൽ ഒന്നുകൂടി ഡബിൾ ടാപ്പ് ചെയ്യണമെങ്കിൽ കണ്ട ആ ഒരു ഗ്രിഡ് തന്നെ, പക്ഷേ ആ ഐക്കൺസ് കുറച്ചുകൂടി വലുതായിട്ട് കാണാൻ പറ്റുന്ന രീതിക്ക് വന്നിട്ടുണ്ട്. എന്തായാലും അത് അത്യാവശ്യം നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഒരു എക്സ്ട്രാ ഫീച്ചറുമാണ് നമ്മുടെ ഡ്രിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്. ഇനി നമുക്ക് സെൻസേഴ്സ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. എന്തായാലും എൻ്റെ കയ്യിൽ ആ ഒരു മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്തുമാത്രം ആക്യുറേറ്റ് ആണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതൊക്കെ വർക്കൗട്ട് ആവുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്യാം ഈ ഒരു ബോർഡിൽ വെച്ചിട്ട്. ബോൾട്ടിൽ പിന്നെ പൊതുവെ ഈ ഒരു മെഷറിങ് നമ്മൾ ബോർഡിൽ വെച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു സർഫസിൽ വെച്ചിട്ടാണെങ്കിലും ഇവരെ മെഷറിങ് കാണിക്കും കേട്ടോ. കണ്ടോ 147, 148, 149, അതായത് ലോകത്തില്ലാത്തതാണ് കാണിക്കുന്നത്. നമ്മളിപ്പോൾ അറ്റ്ലീസ്റ്റ് ഡ്രിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അതൊരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ ഞാനിതേ ഇപ്പോൾ കയ്യിൽ കെട്ടിയിട്ട് കാണിച്ചു തരാം. അതിനുശേഷമുള്ള വാല്യൂസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. കണ്ടോ 69, 71, 70, 69, 72. അതായത് നമ്മുടെ കയ്യിൽ ഇത് കെട്ടിയ സമയത്ത് ഇത് ആക്യുറേറ്റ് ആണോ അല്ലയോ എന്ന് നമുക്ക് കൂടുതൽ അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല. പിന്നെ 1499 രൂപയ്ക്ക് നമ്മൾ വാങ്ങിക്കുന്ന സ്മാർട്ട് വാച്ചിൽ നമ്മൾ എന്തുമാത്രം ആക്യുറേറ്റ് ആവണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇവർ അങ്ങനെ ഒരു സംഭവം വെക്കുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് ആക്യുറേറ്റ് ആവേണ്ടതാണ്. എന്നാൽ പോലും കണ്ടോ ഇപ്പോൾ 92ലേക്ക് വന്നിട്ടുണ്ട്, 90ലേക്ക് വന്നിട്ടുണ്ട്, 88ലേക്ക് ഇതുണ്ട്, 86, 85, 86. എന്തായാലും എനിക്ക് പറയാനുള്ളത് നമ്മൾ ബോർഡിൽ വെക്കുമ്പോഴത്തേക്ക് ലോകത്തില്ലാത്ത, അതായത് നമ്മൾ ഭയങ്കരമായിട്ട് സൈക്ലിംഗ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മളെ ഹാർട്ട് ഇങ്ങനെ ഇടിക്കുമ്പോഴാണ് അത്രയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അമ്മാതിരി റേറ്റ് കാണിക്കുന്നുണ്ട്. അതായത് ബോർഡിൽ സർഫസിൽ വയ്ക്കുമ്പോൾ നമുക്കറിയാം ഇത് ഒരിക്കലും ഈ റേറ്റ് അല്ല എന്നുള്ളത്. പക്ഷേ നമ്മുടെ കയ്യിൽ വയ്ക്കുമ്പോൾ കണ്ടോ ഇപ്പോൾ എൻ്റെ 86 ആണ് വന്നത്. ആക്യുറേറ്റ് ആയാലും അല്ലെങ്കിലും അത്യാവശ്യം എന്നാലും സെൻസേഴ്സ് വർക്കിംഗ് ആണ്. ഹാർട്ട് റേറ്റ് മോണിറ്ററിങ്. ഇനി ബ്ലഡ് പ്രഷർ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അതെ എൻ്റെ BP ഇതാ ഇവിടെ കാണുന്നുണ്ട്. 126, 67, 123, 75, ഹൈ BP 117, ലോ BP എന്ന് പറഞ്ഞാൽ 73. അതെന്തുമാത്രം ആക്യുറേറ്റ് ആണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ ബ്ലഡ് ഓക്സിജൻ ആണ്. എന്തായാലും അടുത്ത് തന്നെ ഞാൻ ഓക്സിമീറ്റർ ഒരെണ്ണം വാങ്ങിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ബാക്ക് ടു ബാക്ക് ഇങ്ങനെ സ്മാർട്ട് വാച്ചിൽ അൺബോക്സ് ചെയ്യുന്നുണ്ടേ, നമുക്ക് ഒരെണ്ണം ആവശ്യമാണ്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് ആണ്ടിലും ആവണിക്കൊക്കെയാണ് ഒരു സ്മാർട്ട് വാച്ച് അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഓക്സിമീറ്ററിൻ്റെ ആവശ്യം നമുക്ക് വരില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ബാക്ക് ടു ബാക്ക് ഇങ്ങനെ അൺബോക്സ് ചെയ്യുന്നുണ്ട്. ഒരു ഓക്സിമീറ്റർ
അത്യാവശ്യം തന്നെയാണ്. കാരണം നിങ്ങൾക്കത് യൂസ്ഫുൾ ആണ്. ഈ ഒരു HR മോണിറ്ററിങ് അല്ലെങ്കിൽ ബ്ലഡ് ഓക്സിജൻ, BP ഇതൊക്കെ കറക്റ്റ് ആണോ കാണിക്കുന്നുള്ളത്. BP കാണിക്കോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു കാണിക്കും ഓക്സിമീറ്ററിൽ. ഇതേ കണ്ടോ, ഇപ്പോൾ നമുക്ക് ബ്ലഡ് ഓക്സിജൻ കാണിക്കുന്നത് 97% ആണ്. എന്തായാലും ഓൾമോസ്റ്റ് നമുക്ക് ആക്യുറേറ്റ് ആണെന്ന് ഇതിൽ പറയാം ഈ ഒരു സെൻസേഴ്സ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ളൊരു മെഡിക്കൽ ഇക്വിപ്മെന്റ് വാങ്ങിച്ചിട്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൺഫേം ചെയ്യണം. ഇതൊക്കെ ജസ്റ്റ് ഒരു റെഫറൻസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഇനി നമ്മുടെ ബോൾട്ട് ട്രാക്ക് ആപ്പ് വെച്ചിട്ട് ഈ ഒരു സ്മാർട്ട് വാച്ച് എന്തൊക്കെയാണ് കൺട്രോൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലൊരു ഇന്റർഫേസ് ആണ് നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏറ്റവും മുന്നിലായിട്ട് നമുക്ക് 29 സ്റ്റെപ്സ് ഞാൻ നടന്നു എന്നും കൂടാതെ 1 കലോറി ബേൺ ആയി എന്നൊക്കെ കാണിക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് സ്ലീപ്പിൻ്റെ ഹിസ്റ്ററി, അതുപോലെ തന്നെ ഹാർട്ട് റേറ്റ് ഹിസ്റ്ററി, കൂടാതെ ബ്ലഡ് പ്രഷർ, ഓക്സിജൻ ഹിസ്റ്ററി ഇതൊക്കെ തന്നെ കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമത് ഡിവൈസസിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും മുകളിലായിട്ട് ബോൾട്ട് കോസ്മിക് കണക്റ്റഡ് ആണെന്നും ബാറ്ററി പെർസെൻറ്റേജ് ഇവിടെ ഇല്ല എന്നാൽ പോലും നമുക്ക് ആ ഒരു ബാറ്ററി ലെവലാണ് ഇങ്ങനെ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ പെർസെൻറ്റേജ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. പക്ഷേ സെറ്റിംഗ്സിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ബാറ്ററി ലെവൽ അവിടെ കാണിക്കും. ഇനി പുഷ് നോട്ടിഫിക്കേഷൻസിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെയാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻസ് വാച്ചിൽ കാണണമെങ്കിൽ നമ്മൾ ഇവിടെ അലോ ചെയ്യണം. ഇപ്പോൾ വാട്സപ്പ് ആണെങ്കിലും ട്വിറ്റർ ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഏതാണെങ്കിലും. ഇനി അതെല്ലാം നിങ്ങൾക്ക് ഇതിലേക്ക് തന്നെ ഇതിൽ കാണിക്കുന്ന എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ അതിലേക്ക് വരണമെങ്കിൽ ഇനേബിൾ ഓൾ റിമൈൻഡേഴ്സ് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഇതിനകത്ത് വരുന്നതാണ്. കൂടാതെ അലാം ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ആക്ടിവിറ്റി റിമൈൻഡേഴ്സ്, അതായത് നിങ്ങളൊന്ന് എഴുന്നേറ്റ് നിൽക്കുക എന്നൊക്കെ പറയും 1 മണിക്കൂറിന്റെ ഇടയ്ക്ക് നമ്മൾ വാച്ച് അനങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഡ്രിങ്ക് റിമൈൻഡർ ഉണ്ട്. അതുപോലെ തന്നെ ഡയൽ ലൈബ്രറി, ഇവിടെയാണ് ആക്ച്വലി നമ്മുടെ 49+ ക്ലൗഡ് ബേസ്ഡ് വാച്ച് ഫേസസ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള ഒരാളുടെയോ ഫോട്ടോ വാച്ച് ഫേസ് ആയിട്ട് കൊണ്ടുവരണമെങ്കിൽ ആദ്യം കാണുന്ന വാച്ച് ഫേസിൽ ഞെക്കുക. അവിടെ വരുമ്പോഴത്തേക്ക് ഇതാണ്ടോ പ്ലസ് ബട്ടൺ, അവിടെ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിന്നോ അല്ലെങ്കിൽ ലൈവായിട്ട് ഫോട്ടോ ഒക്കെ ക്യാപ്ചർ ചെയ്തിട്ട് ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ 554.1 KB ഫോട്ടോ മാത്രമേ നമുക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ നമ്മൾ ആ ഒരു ഫോട്ടോ കംപ്രസ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലുമൊക്കെ വെബ്സൈറ്റിൽ പോയിട്ട് കംപ്രസ് ചെയ്തിട്ട് ഇതിലേക്ക് കൊണ്ടുവരിക. കൂടാതെ ഈ ഒരു ടെക്സ്റ്റ് പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റണമെങ്കിൽ അതുമൊക്കെ ഇതിൽ നമുക്ക് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ ലോക്കൽ ഡയൽ പോവുകയാണെങ്കിൽ ഒരു ലോക്കൽ ഡയലായിട്ട് നമുക്ക് ഒരെണ്ണം ഇവിടെ കാണാൻ പറ്റും. അത് നമ്മൾ ജസ്റ്റ് ഞെക്കുമ്പോൾ കണ്ടതാ എൻ്റെ വാച്ചിൽ മാറിയിട്ടുണ്ട്. കൂടാതെ വെതർ റിപ്പോർട്ട്സ് അത് ഓൾറെഡി ഇനേബിൾഡ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ഏറ്റവും മുകളിൽ കണ്ടത് 82°C. അത് ഇവിടെ ഞാൻ ഓൺ ആക്കിയത് കൊണ്ടാണ്. റേസ് ടു വേക്കപ്പ് നമുക്ക് ഇവിടെ വന്നിട്ട് ഇനേബിളോ അല്ലെങ്കിൽ ഡിസേബിളോ ഒക്കെ ആക്കാം. കൂടാതെ നമുക്ക് ടൈമിംഗ് ഒക്കെ കൊടുക്കാൻ സാധിക്കും. കൂടാതെ എലിവേറ്റഡ് ഹാർട്ട് റേറ്റ് മെഷർമെന്റ്, എനിക്ക് തോന്നുന്നു നമ്മൾ എലിവേഷൻസ് ഒക്കെ കയറുന്ന സമയത്ത് ഇത് നമ്മൾ ഓൺ ആക്കി ഇടുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ചെയ്തിട്ട് ആ ഒരു ഹാർട്ട് റേറ്റ് മോണിറ്ററിങ് നമുക്ക് കാണിച്ചു തരും. കൂടാതെ ഓട്ടോമാറ്റിക് ഹെൽത്ത് മോണിറ്റർ, ഇത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ HR മോണിറ്റർ ഉണ്ടല്ലോ 24 hours, അത് നമുക്ക് വേണമെങ്കിൽ ഓൺ ആക്കി ഇടാം. കൂടാതെ ഫൈൻ വാച്ച് ഉണ്ട്. അതുപോലെ തന്നെ റിസ്ക് പ്രിഫറൻസ്, ആക്ച്വലി ഇത് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഡ്രിഫ്റ്റിൽ പോലും അതിലായിരുന്നു. ലെഫ്റ്റിലാണോ റൈറ്റിലാണോ ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. കൂടാതെ അവർ സ്റ്റൈല്, ഷെയ്ക്ക് ഫോട്ടോഗ്രാഫ്, നമ്മൾ ആ ഒരു ക്യാമറ നമ്മൾ എടുത്തിട്ട് വേണമെങ്കിൽ ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈ ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് ക്യാമറ എടുക്കുന്ന നോയ്സിലൊക്കെ ഉണ്ട് ആ ഒരു സംഭവം. കൂടാതെ ഡിവൈസ് റീസ്റ്റോർ ഫാക്ടറി സെറ്റിംഗ്സ് അൺബൈൻഡ്. ഇനി മീലേക്ക് പോകണമെങ്കിൽ നമുക്ക് ലോഗിൻ ചെയ്തതിന് ശേഷം ആ ഒരു നമ്മുടെ ഓൾ ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കാം. കൂടാതെ എക്സസൈസ് ഗോൾസ്, യൂണിറ്റ്സ്, സെറ്റിംഗ്സ്, സജഷൻസ് ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു ബോൾട്ട് ട്രാക്ക് ആപ്പിൽ കാണാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. 10 ദിവസമാണ് കമ്പനി അവകാശപ്പെടുന്ന ബാറ്ററി ലൈഫ്. കൂടാതെ 2.5 hours ആണ് 100% ചാർജ് ആകാനായിട്ട്. 20 days സ്റ്റാൻഡ് ബൈയും ഫാസ്റ്റ് ചാർജിങ് ടെക്നോളജി ഉള്ളതുകൊണ്ട് തന്നെ 10 മിനിറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ചാർജ് കഴിഞ്ഞാൽ 2 ദിവസം സ്റ്റാൻഡേർഡ് യൂസിനുള്ള ബാറ്ററി ലൈഫും ഈ ഒരു പ്രോഡക്റ്റിൽ നിന്ന് കിട്ടും. പക്ഷേ എത്ര mAh ബാറ്ററി കപ്പാസിറ്റി ആണെന്ന് എവിടെയും തന്നെ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ബേസിക് ആയിട്ട് ഈ ഒരു കോസ്മിക്കിനെ കുറിച്ച് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്. എന്തായാലും കയ്യിലൊക്കെ കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. കൂടാതെ ഈ ഒരു വാച്ച് ഫേസ്, ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന വാച്ച് ഫേസ് നല്ല രസമുണ്ട് കേട്ടോ, അതിൽ വേറെ ഒരു സംശയവുമില്ല. എന്തായാലും 1499 രൂപയ്ക്ക് നമ്മളിത് വാങ്ങിച്ചാൽ വർത്ത് ബൈങ് ആകുമോ, അല്ലെങ്കിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്ന നോർമൽ റേറ്റ് ആയ 1999 രൂപയ്ക്ക് നമ്മളിത് വാങ്ങിച്ചാൽ വർത്ത് ബൈങ് ആകും നിങ്ങൾ എന്നോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയും 1500 രൂപയ്ക്കുള്ളിൽ നമുക്ക് ബോൾട്ടിൻ്റെ ഒരു വാച്ച് വേണമെങ്കിൽ ഇതിലേക്ക് പോകുന്ന ഒരു പ്രശ്നവുമില്ല. എന്നാൽ 2000 രൂപയ്ക്ക് നിങ്ങൾ ഇത് വാങ്ങിക്കണമോ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു ബോൾട്ട് ഫാനാണ്, ബോൾട്ടിൻ്റെ ഒരു വാച്ച് തന്നെ വേണമെങ്കിൽ ഇതിലേക്ക് പോവുക. അതർവൈസ് നോയ്സിൻ്റെ പൾസ് ഗ്രാൻഡ് അല്ലെങ്കിൽ നമ്മുടെ കാലിബർ കിട്ടാറുണ്ട്. കൂടാതെ ഡിസോയുടെ വാച്ച് 2 സ്പോർട്സ് ഇതൊക്കെ തന്നെ 1999 ഓഫർ സമയത്ത് കിട്ടും. ഇപ്പോൾ പിന്നെ പൾസ് ഗ്രാൻഡ് ഓഫർ അല്ലെങ്കിൽ പോലും 1999 കാണാൻ പറ്റുന്നുണ്ട്. 1799 ഓഫറിൽ ഞാൻ അത് കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആമസോണിൻ്റെ 23rd-നും 24th-നും നടക്കാൻ പോകുന്ന പ്രൈം ഡേയിൽ അത് ഇപ്പോൾ 1499 വരും. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അതിലേക്ക് കണ്ണും പൂട്ടി അങ്ങോട്ട് പോവുക, ഇതിലേക്ക് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഇപ്പോൾ 1500 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിലേക്ക് പോകും, വേറെ ഒരു സംശയമില്ലാണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ ബോൾട്ട് കോസ്മിക്കിനെ കുറിച്ചിട്ടുള്ള ഏകദേശ ധാരണ നിങ്ങൾക്ക് ലഭ്യമായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഫാമിലിയായിട്ട് ഫ്രണ്ട്സോടെ ഇഷ്ടം ഷെയർ ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.